Good morning, dear students. Welcome to your biology class of CNNBHS. In the last class, we have discussed about a pair of kidneys and their associated parts. A pair of bean-shaped kidneys are located in the abdominal cavity on either side of the vertebral column. Then ureter, which carries urine to the urinary bladder. Then renal artery that supplies blood to the kidneys. Renal vein, which carries blood out from kidney. Then urinary bladder, which stores urine temporarily. Then urethra, urine is expelled through urethra. കഴിഞ്ഞ ക്ലാസ്സിൽ ഉദരാശയത്തിൽ നട്ടലിൻ ഇരുവശങ്ങളിലുമായി കാണപ്പെടുന്ന പയർവിത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു ജോഡി വൃക്കകളും അനുബന്ധ ഭാഗങ്ങളും നാം പഠിച്ചു. മൂത്രസഞ്ചിയിലേക്ക് മൂത്രമെത്തിക്കുന്ന മൂത്രവാഹി, വൃക്കകളിലേക്ക് രക്തമെത്തിക്കുന്ന വൃക്കാധമനി, വൃക്കകളിൽ നിന്ന് രക്തം പുറത്തേക്ക് വഹിക്കുന്ന വൃക്കാസിര, താൽക്കാലികമായി മൂത്രം സംഭരിക്കുന്ന മൂത്രസഞ്ചി, മൂത്രം പുറന്തള്ളുന്നതിനുള്ള മൂത്രനാളി എന്നിവയാണ് അനുബന്ധ ഭാഗങ്ങൾ. തുടർന്ന് കോർട്ടെക്സ്, മെഡുല, പെൽവിസ് എന്നീ ആന്തരിക ഭാഗങ്ങളും വൃക്കകളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകം നെഫ്രോൺ ആണെന്നും ഈ നെഫ്രോണുകളെക്കുറിച്ചും അതിൻ്റെ ഘടനയെക്കുറിച്ചും നാം മനസ്സിലാക്കി. നെഫ്രോണിൻ്റെ പ്രധാന ഭാഗങ്ങളാണ് ബോമൻസ് കാപ്സുൽ, അഫ്രണ്ട് വെസൽ, ഇഫ്രണ്ട് വെസൽ, ഗ്ലോമറുലസ്, വൃക്കാനാളിക അഥവാ റീനൽ ട്യൂബ്യുൾ, ശേഖരണ നാളി അഥവാ കളക്ടിംഗ് ഡക്ട്, ബാഹ്യ നാളികാലോമികാജാലം അഥവാ പെരി ട്യൂബുലാർ കാപ്പിലറീസ്. രക്തത്തിൽ നിന്ന് മാലിന്യങ്ങളെ അരിച്ചു മാറ്റുകയാണ് അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്യുകയാണ് നെഫ്രോണുകളുടെ ധർമ്മം എന്ന് നാം പഠിച്ചു കഴിഞ്ഞതാണ്. ഇനി ഈ പ്രക്രിയ എങ്ങനെ നടക്കുന്നു എന്ന് നമുക്ക് നോക്കാം. വർക്കിംഗ് ഓഫ് നെഫ്രോൺ. മെയിൻ ഫംഗ്ഷൻ ഓഫ് നെഫ്രോൺ ഇസ് ടു ഫോം യൂറിൻ. യൂറിൻ ഫോർമേഷൻ involves the following steps: glomerular ultrafiltration, tubular reabsorption, tubular secretion. Glomerular ultrafiltration: when blood flows through the afferent arteriole, glomerulus, diffusible solute molecules are forced across the membrane from blood plasma into the Bowman's capsule. The blood filtered from the Bowman's capsule enters into the capsular space. This filtrate is called glomerular filtrate or nephric filtrate. It resembles plasma except blood corpuscles, colloids and protein. The filtration takes place due to two factors. Capillary wall has thin pores through which blood can pass except protein molecules and blood corpuscles. Due to blood pressure, in 24 hours, 180 liters of ultrafiltrate is formed. Tubular reabsorption. Ultrafiltrate is isotonic to plasma. As glomerular filtrate passes through the proximal duct, about 85% of water, sodium ions, chloride ions, bicarbonate, glucose, and amino acids are reabsorbed into the surrounding capillaries formed from efferent arterioles. Now, glomerular filtrate is called renal fluid. A little amount of water is reabsorbed by the descending limb of loop of Henle. Ascending limb is impermeable to water, but it allows the sodium ions move out from the renal fluid. In the collecting duct, water is absorbed under the influence of ADH, antidiuretic hormone, hormone of the pituitary gland. Tubular secretion. Some toxic substances such as hippuric acid, K and H ions are secreted by the blood into renal fluid through the extracellular fluid. Thus, out of 180 liters of glomerular filtrate, only 1.5 to 1.75 liter urine formations take place per day. മൂത്രം രൂപപ്പെടുന്നത് മൂന്ന് പ്രക്രിയകളിലൂടെയാണ്. ഒന്ന്, സൂക്ഷ്മ അരിക്കൽ അഥവാ അൾട്രാ ഫിൽട്രേഷൻ. രണ്ട്, പുനരാകിരണവും ശ്രവണവും, റീഅബ്സോർപ്ഷൻ ആൻഡ് സെക്രീഷൻ. മൂന്ന്, ജലത്തിൻ്റെ ആകിരണം, അബ്സോർപ്ഷൻ ഓഫ് വാട്ടർ.
ഇനി നമുക്ക് ഈ പ്രോസസ് ഓരോന്നായി പരിശോധിക്കാം. സൂക്ഷ്മരിക്കൽ അഥവാ അൾട്രാ ഫിൽട്രേഷൻ. നെഫ്രോണിൻ്റെ ബോമൻസ് കാപ്സ്യൂളും ഗ്ലോമറുലസിൻ്റെയും ഭാഗത്താണ് സൂക്ഷ്മരിക്കൽ നടക്കുന്നത്. ചിത്രത്തിൽ കാണുന്ന പോലെ വൃക്കാധമനിയുടെ ശാഖയായ അഫ്രണ്ട് വെസൽ ബോമൻസ് കാപ്സ്യൂളിൻ്റെ കപ്പ് പോലെയുള്ള ഭാഗത്ത് നിരവധി ശാഖകളായി മാറുന്നു. ഇതാണ് ഗ്ലോമറുലസ്. ഗ്ലോമറുലസിൽ നിന്ന് രക്തം ഇഫ്രണ്ട് വെസൽ വഴി പുറത്തേക്ക് പോകുന്നു. ചിത്രത്തിൽ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അഫ്രണ്ട് ഇഫ്രണ്ട് വെസലുകൾക്ക് വലിപ്പ വ്യത്യാസമുള്ളതായി കാണാം. അതായത് അഫ്രണ്ട് വെസലിന് വ്യാസം കൂടുതലും ഇഫ്രണ്ട് വെസലിന് വ്യാസം കുറവുമാണ്. അതുകൊണ്ട് തന്നെ ഗ്ലോമറുലസിൽ ഉയർന്ന മർദ്ദം സൃഷ്ടിക്കും. കാരണം രക്തം എത്തിക്കുന്ന വെസൽ വലുതും രക്തം പുറത്തേക്ക് വഹിക്കുന്ന വെസൽ ചെറുതും ആണ്. ഈ ഉയർന്ന മർദ്ദം മൂലം രക്തത്തിൽ നിന്ന് ജലവും മറ്റു ഘടകങ്ങളും ഗ്ലോമറുലസിലെ ലോമികകളിൽ നിന്ന് ബോമൻസ് കാപ്സ്യൂളിൻ്റെ കാപ്സുലാർ സ്പേസിലേക്ക് ഊർന്നിറങ്ങുന്നു. കാപ്സുലാർ സ്പേസ് എന്നത് ബോമൻസ് കാപ്സ്യൂളിൻ്റെ ഇരട്ട ഭിത്തികൾക്കിടയിലുള്ള സ്ഥലമാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെട്ടതാണ്. സൂക്ഷ്മരിക്കലിനെ സഹായിക്കുന്ന മറ്റൊരു പ്രത്യേകതയാണ് ഗ്ലോമറുലസിലെ ലോമികകളിലെ സൂക്ഷ്മ സുഷിരങ്ങൾ. ഈ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ രക്തത്തിൽ നിന്ന് അരിച്ചിറങ്ങി കാപ്സുലാർ സ്പേസിൽ ശേഖരിക്കുന്ന ദ്രാവകമാണ് ഗ്ലോമറുലർ ഫിൽട്രേറ്റ്. എഫ്രണ്ട് വെസൽ ബ്രാഞ്ചസ് ഇൻ ടു മൈന്യൂട്ട് കാപ്പിലറീസ് ഇൻസൈഡ് ദി കപ്പ് ഷേപ്ഡ് പോർഷൻ ഓഫ് ബോമൻസ് കാപ്സ്യൂൾ. ദാറ്റ് ബഞ്ച് ഓഫ് കാപ്പിലറീസ് ഇസ് നോൺ ആസ് ഗ്ലോമറുലസ്. ഫ്രം ദിസ് ഗ്ലോമറുലസ് ഇഫ്രണ്ട് വെസൽ ഫോംസ് ആൻഡ് ഇറ്റ് ക്യാരീസ് ബ്ലഡ് ടു പെരി ട്യൂബുലാർ കാപ്പിലറീസ് ദെൻ ടു റീനൽ വെയിൻ. ദ മൈന്യൂട്ട് പോർസ് പ്രസൻറ്റ് ഓൺ ദ വാൾസ് ഓഫ് കാപ്പിലറീസ് ഇൻ ദ ഗ്ലോമറുലസ് എൻഹാൻസ് ദ പ്രോസസ് ഓഫ് അൾട്രാ ഫിൽട്രേഷൻ. Secondly, from this picture we can see that there is a difference in the diameters of afferent vessel and efferent vessel. Due to this difference in size, high pressure is developed in the glomerulus and this pressure will support the process of ultrafiltration. The fluid that filters from the blood in the glomerulus enter into the capsular space. This fluid is known as glomerular filtrate. The space between the two walls of Bowman's capsule is known as capsular space. The components of glomerular filtrate. Glomerular filtrate le ghadakangal endellam ennu parishodhikkam. Jalam, water, glucose, amino acids, sodium, potassium, calcium ions, vitaminukal, urea, uric acid, creatinine. ഇതെല്ലാമാണ് ഗ്ലോമറുലർ ഫിൽട്രേറ്റിൽ കാണുന്ന ഘടകങ്ങൾ. രക്തത്തിൽ നിന്ന് ബോമൻസ് കാപ്സ്യൂളിലെ കാപ്സുലാർ സ്പേസിലേക്ക് ഊർന്നിറങ്ങി വരുന്ന ദ്രാവകത്തിൽ കാണുന്ന ഘടകങ്ങളാണ് ഇതെല്ലാം. കാപ്സുലാർ സ്പേസിലെത്തിയ ഗ്ലോമറുലർ ഫിൽട്രേറ്റ് വൃക്കാനാളിക അഥവാ റീനൽ ട്യൂബ്യൂളിൽ പ്രവേശിക്കുന്നു. അവിടെയാണ് സെക്കൻഡ് പ്രോസസ്സ് നടക്കുന്നത്, റീഅബ്സോർപ്ഷൻ ആൻഡ് സെക്രീഷൻ അഥവാ പുനരാഗിരണവും ശ്രവണവും. ഇനി നമുക്ക് ഈ പ്രോസസ്സ് എങ്ങനെയെന്ന് നോക്കാം. ഗ്ലോമറുലർ ഫിൽട്രേറ്റ് വൃക്കാനാളികയിലൂടെ അതായത് റീനൽ ട്യൂബുകളിലൂടെ ശേഖരണ നാളിയിലേക്ക് കളക്ടിംഗ് ഡക്റ്റിലേക്ക് ഒഴുകുമ്പോൾ അവശ്യ വസ്തുക്കൾ ഇഫ്രണ്ട് വെസലിൻ്റെ തുടർച്ചയായ ബാഹ്യനാളിക ലോമികാജാലത്തിലേക്ക് പെരി ട്യൂബുലാർ കാപ്പിലറീസിലേക്ക് പുനരാഗിരണം അഥവാ റീഅബ്സോർപ്ഷൻ ചെയ്യുന്നു. ഇപ്പോൾ ഗ്ലോമറുലർ ഫിൽട്രേറ്റിലുള്ള ഘടകങ്ങളിൽ നിന്ന് ആവശ്യമായ ഘടകങ്ങൾ പെരി ട്യൂബുലാർ കാപ്പിലറീസ് അഥവാ ബാഹ്യനാളികാലോമികാജാലത്തിലേക്ക് റീഅബ്സോർബ് ചെയ്യുന്നു, പുനരാഗിരണം ചെയ്യുന്നു. അടുത്തത് സെക്രീഷൻ അഥവാ ശ്രവണം. ഗ്ലോമറുലസിലെ സൂക്ഷ്മരിക്കലിന് ശേഷം, അൾട്രാഫിൽട്രേഷന് ശേഷം രക്തത്തിൽ അധികമായി അവശേഷിക്കുന്ന ചില ഘടകങ്ങൾ ലോമികാജാലത്തിൽ നിന്ന് പെരി ട്യൂബുലാർ കാപ്പിലറീസിൽ നിന്ന് റീനൽ ട്യൂബുകളിലേക്ക് വൃക്കനാളികയിലേക്ക് സെക്രീറ്റ് ചെയ്യുന്നു അഥവാ സ്രവിക്കപ്പെടുന്നു. ഇതിൽ ഗ്ലൂക്കോസ്, അമിനോ ആസിഡ് എന്നിവ പൂർണ്ണമായി ആഗിരണം ചെയ്യുന്നു. കംപ്ലീറ്റ് അബ്സോർപ്ഷൻ ഓഫ് ഗ്ലൂക്കോസ് ആൻഡ് അമിനോ ആസിഡ് ടേക്സ് പ്ലേസ് ഇൻ റീനൽ ട്യൂബ്യൂൾ. ദെൻ സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം, ജലം എന്നിവയുടെ ഭാഗികമായ ആഗിരണം അഥവാ പാർഷ്യൽ അബ്സോർപ്ഷനാണ് നടക്കുന്നത്. അതോടൊപ്പം പൊട്ടാസ്യം പോലെയുള്ള ചില അയോണുകളുടെയും യൂറിയയും റീനൽ ട്യൂബുകളിലേക്ക് സ്രവിക്കപ്പെടുന്നു. ഇത്തരത്തിൽ പുനരാഗിരണവും ശ്രവണവും കഴിഞ്ഞ് വൃക്കാനാളികയിൽ നിന്ന് ഈ ഫിൽട്രേറ്റ് ശേഖരണ നാളി അഥവാ കളക്ടിംഗ് ഡക്റ്റിലേക്ക് എത്തുന്നതോടെ മൂന്നാമത്തെ പ്രോസസ്സ് അബ്സോർപ്ഷൻ ഓഫ് വാട്ടർ ആരംഭിക്കും.
ശേഖരണ നാളിയിൽ വെച്ച് അതായത് കളക്ടിംഗ് ഡക്റ്റിൽ വെച്ച് ഗ്ലോമർല ഫിൽട്രേറ്റിൽ നിന്നും അധികമുള്ള ജലം ആഗിരണം ചെയ്യുന്നു, അബ്സോർബ് ചെയ്യപ്പെടുന്നു. ശേഷിക്കുന്ന ഭാഗമാണ് മൂത്രം അഥവാ യൂറിൻ എന്നറിയപ്പെടുന്നത്. ജലത്തിൻ്റെ അബ്സോർപ്ഷൻ കഴിഞ്ഞാലാണ് മൂത്രം രൂപപ്പെടുന്നത് എന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് മൂത്രത്തിലെ ഘടകങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ജലം, വാട്ടർ 96%, യൂറിയ 2%, സോഡിയം ക്ലോറൈഡ്, പൊട്ടാസ്യം ക്ലോറൈഡ്, കാൽസ്യം ലവണങ്ങൾ, സോൾട്ടുകൾ, ഫോസ്ഫേറ്റ്, യൂറിക് ആസിഡ്, ക്രിയാറ്റിനിൻ തുടങ്ങിയവയെല്ലാം കൂടി ഒരു 2%. ഇതാണ് മൂത്രത്തിൻ്റെ ഘടകങ്ങൾ. അപ്പോൾ ഗ്ലോമർലർ ഫിൽട്രേറ്റിൻ്റെയും മൂത്രത്തിൻ്റെയും ഘടകങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ഗ്ലോമർലർ ഫിൽട്രേറ്റിൽ നിന്ന് ശരീരത്തിനാവശ്യമായ എല്ലാ ഘടകങ്ങളും രക്തത്തിലേക്ക് ആഗിരണം ചെയ്തതിന് ശേഷം ഉള്ളതാണ് മൂത്രം എന്ന് പറയുന്നത്. ഇങ്ങനെ രൂപപ്പെടുന്ന മൂത്രം ശേഖരണ നാളികളിൽ നിന്ന് കളക്ടിംഗ് ഡക്റ്റിൽ നിന്ന് പെൽവിസിലേക്കും പെൽവിസിൽ നിന്ന് മൂത്രവാഹി അഥവാ യൂറിറ്റർ വഴി മൂത്രസഞ്ചി യൂറിനറി ബ്ലാഡറിൽ എത്തി താൽക്കാലികമായി സംഭരിക്കപ്പെടുന്നു. ഇത് നിറയുന്നതിനനുസരിച്ച് മൂത്രനാളി അഥവാ യൂറിത്ര വഴി മൂത്രം പുറന്തള്ളപ്പെടുന്നു. രക്തശുദ്ധീകരണമാണ് വൃക്കകളുടെ മുഖ്യധർമ്മം. ഇതിനു പുറമെ രക്തസമ്മർദ്ദ നിയന്ത്രണം, രക്തകോശ നിർമ്മാണം എന്നിവയിൽ പങ്കുവഹിക്കുന്ന ചില രാസവസ്തുക്കളുടെ ഉൽപാദനവും വൃക്കകളിൽ നടക്കുന്നുണ്ട്. വൃക്കാധമനി വഴി ശുദ്ധീകരിക്കേണ്ട രക്തം വൃക്കക്കുള്ളിൽ പ്രവേശിച്ച് അഫറന്റ് വെസൽ വഴി ബൊമാൻസ് കാപ്സൂളിലേക്ക് പ്രവേശിക്കുന്നു. ഗ്ലോമറൂലസിലൂടെ ഈ രക്തം കടന്നു പോകുമ്പോൾ ബൊമാൻസ് കാപ്സൂളിലേക്ക് ഗ്ലോമറൂലാർ ഫിൽട്രേറ്റ് എന്ന പദാർത്ഥം സ്രവിക്കപ്പെടുന്നു. ഗ്ലോമറൂലാർ ഫിൽട്രേറ്റിൽ ജലം, ഗ്ലൂക്കോസ്, അമിനോ ആസിഡുകൾ, സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം അയോണുകൾ, വിറ്റാമിനുകൾ, യൂറിയ, യൂറിക് ആസിഡ്, ക്രിയാറ്റിനിൻ തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഗ്ലോമറൂലാർ ഫിൽട്രേറ്റ് വൃക്കാതളികയിലൂടെ ഒഴുകുന്ന വേളയിൽ ഇതിലടങ്ങിയിരിക്കുന്ന ജലം, ഗ്ലൂക്കോസ് തുടങ്ങി പല ഘടകങ്ങളും അതിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വെച്ച് പുനരാഗിരണം ചെയ്യപ്പെടുന്നു. ഇതോടൊപ്പം ശരീരത്തിന് ആവശ്യമില്ലാത്ത ചില പദാർത്ഥങ്ങൾ രക്തത്തിൽ നിന്നും ഗ്ലോമറൂലാർ ഫിൽട്രേറ്റിലേക്ക് പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഗ്ലോമറൂലാർ ഫിൽട്രേറ്റിൽ ശേഷിക്കുന്ന പദാർത്ഥങ്ങളാണ് മൂത്രമാകുന്നത്. ഇത് ശേഖരണ നാളി വഴി മൂത്രവാഹിയിലെത്തുന്നു. തുടർന്ന് ഉദരാശയത്തിന്റെ അടിവശത്തുള്ള മൂത്രാശയത്തിൽ താൽക്കാലികമായി സംഭരിക്കപ്പെടുന്നു. മൂത്രാശയം നിറയുന്നതിനനുസരിച്ച് മൂത്രശങ്കയുണ്ടാവുകയും മൂത്രം മൂത്രനാളി വഴി പുറന്തള്ളുകയും ചെയ്യുന്നു. മൂത്രമൊഴിക്കുമ്പോൾ ശരീരത്തിലെ മാലിന്യങ്ങളെ മാത്രമല്ല മൂത്രപഥത്തിലെ അതായത് യൂറിനറി ട്രാക്റ്റിലെ രോഗാണുക്കളെ കൂടി കഴുകിക്കളയുക എന്ന പ്രവർത്തനം കൂടി നടക്കുന്നുണ്ട്. ദീർഘനേരം മൂത്രമൊഴിക്കാതിരുന്നാൽ മൂത്രപഥത്തിലും മൂത്രാശയത്തിലും ഉണ്ടാകാനിടയുള്ള ബാക്ടീരിയകൾ യൂറിനറി ബ്ലാഡറിൻ്റെ ഇന്നർ മെംബ്രെയിൻ അതായത് ആന്തരസ്തരത്തിൽ അണുബാധയുണ്ടാക്കും. ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യത കൂടുതൽ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ്. ശരീരത്തിലെ പ്രധാന മാലിന്യമായ യൂറിയയെ മൂത്രത്തിലൂടെ പുറന്തള്ളുന്നു എന്ന് മനസ്സിലായല്ലോ. ഇനി മൂത്രത്തിലെ യൂറിയയുടെ സാന്നിധ്യം തിരിച്ചറിയുന്നതിനുള്ള ഒരു പരീക്ഷണം നിരീക്ഷിക്കാം. ഡിറ്റക്ഷൻ ഓഫ് യൂറിയ ഇൻ യൂറിൻ. സോഡിയം ഹൈപ്പോബ്രോമൈറ്റ് ടെസ്റ്റ്. മെറ്റീരിയൽസ് റിക്വയർഡ്: urine sample, test tube, dropper, measuring cylinder, and sodium hypobromite solution. Procedure: take 2 ml urine sample in a measuring cylinder from the urine sample bottle. Take a test tube and pour the urine sample into the test tube. Using a dropper, take sodium hypobromite solution. Add a few drops of sodium hypobromite solution to the urine sample.
brisk effervescence of nitrogen appears in the test tube, which indicates the presence of urea in the urine. പരീക്ഷണം ഏവരും നിരീക്ഷിച്ചല്ലോ. ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 79-ൽ ഒരു പരീക്ഷണ കുറിപ്പ് തന്നിട്ടുണ്ട്. അത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. പ്ലാൻ ഓഫ് എക്സ്പെരിമെൻറ്റ്. എയിം: ടു ഡിറ്റക്ട് ദ പ്രസൻസ് ഓഫ് യൂറിയ ഇൻ യൂറിൻ. മെറ്റീരിയൽസ് റിക്വയർഡ്: ടെസ്റ്റ് ട്യൂബ്, യൂറിൻ സാമ്പിൾ, സോഡിയം ഹൈപ്പോബ്രോമൈറ്റ് ആൻഡ് ഡ്രോപ്പർ. പ്രൊസീജിയർ: ടേക്ക് 2 ml ഓഫ് യൂറിൻ ഇൻ എ ടെസ്റ്റ് ട്യൂബ്. Add 4 to 5 drops of sodium hypobromide solution into it using a dropper. Observe whether effervescence occurs. Observation: an effervescence is seen in the test tube. Inference: sodium hypobromide reacts with the urea and urea breaks down to form carbon dioxide and nitrogen. The presence of nitrogen is indicated by the appearance of effervescence. പരീക്ഷണ കുറിപ്പ് തയ്യാറാക്കുന്നതിനുള്ള ആസൂത്രണ രേഖ. ലക്ഷ്യം: മൂത്രത്തിലെ യൂറിയയുടെ സാന്നിധ്യം മനസ്സിലാക്കുന്നതിന്. ആവശ്യമായ സാമഗ്രികൾ: ടെസ്റ്റ് ട്യൂബ്, മൂത്രം, സോഡിയം ഹൈപ്പോബ്രോമൈറ്റ്, ഡ്രോപ്പർ. പ്രവർത്തനക്രമം: ഒരു ടെസ്റ്റ് ട്യൂബിൽ 2 ml മൂത്രം എടുക്കുക. ഒരു ഡ്രോപ്പർ ഉപയോഗിച്ച് ഇതിലേക്ക് 4-5 തുള്ളി സോഡിയം ഹൈപ്പോബ്രോമൈറ്റ് ലായനി ചേർക്കുക. നുരഞ്ഞു പൊന്തുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുക. നിരീക്ഷണം: ടെസ്റ്റ് ട്യൂബിൽ ലായനി നുരഞ്ഞു പൊന്തുന്നു. നിഗമനം: സോഡിയം ഹൈപ്പോബ്രോമൈറ്റ് യൂറിയയുമായി പ്രവർത്തിക്കുമ്പോൾ യൂറിയ വിഘടിച്ച് കാർബൺ ഡയോക്സൈഡും നൈട്രജനും ഉണ്ടാകുന്നു. ഈ നൈട്രജൻ്റെ സാന്നിധ്യം കൊണ്ടാണ് പദ രൂപപ്പെട്ടത്. ഇന്നത്തെ ക്ലാസ്സിൽ മൂത്രം രൂപപ്പെടുന്നതിനെങ്ങനെയെന്ന് ഏവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട പാഠഭാഗമാണ്. QR കോഡ് സ്കാൻ ചെയ്യുക. കൂടുതൽ മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും. അതോടൊപ്പം ടെക്സ്റ്റ് ബുക്കിലെ ഇൻഡിക്കേറ്റേഴ്സിന് അഥവാ സൂചകങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി പഠിക്കുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. താങ്ക് യു.